1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ സ്ലാബ് വാർക്കാനായിട്ട് എത്ര ചാക്ക് സിമെൻറ്റ്, എത്ര ചാക്ക് എംസാൻഡ്, മെറ്റൽ, വെള്ളം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഏരിയ 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു 20 സെൻറ്റി സ്ലാബിൽ പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും. ആ പ്രൊജക്ഷൻ കൂടെ കൂട്ടിയിട്ട് 1000 സ്ക്വയർ ഫീറ്റിൽ കുറച്ച് കൂടുതലായിട്ട് സ്ലാബിൻ്റെ ഏരിയ ഉണ്ടാവും. നമ്മളിവിടെ സ്ലാബിൻ്റെ തിക്നെസ് ആയിട്ട് കൊടുക്കുന്നത് 5 ഇഞ്ചാണ്, 12.5 സെൻറ്റിമീറ്റർ. ഏറ്റവും മിനിമം 5 ഇഞ്ചെങ്കിലും ഒരു സ്ലാബിൻ്റെ തിക്നെസ് നമ്മൾ കൊടുത്തിരിക്കണം. കൂടാതെ 8 mm കമ്പി 15 സെൻറ്റിമീറ്റർ സ്പേസിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. 1/4 ലെങ്ത്തിൽ ക്രാങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര കിലോഗ്രാം കമ്പി എന്നുകൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നുണ്ട്. നമ്മുടെ സ്ലാബിൻ്റെ കോൺക്രീറ്റിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് M20 ആണ്. M20 എന്ന് പറയുമ്പോൾ ഒരു ചട്ടി സിമെൻറ്റിലേക്ക് 1.5 ചട്ടി മണൽ, അതുപോലെ 3 ചട്ടി സിമെൻറ്റ്, ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല. വാട്ടർ സിമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത് 0.5 ആണ്. അപ്പോൾ നമ്മൾ 50 കിലോയുടെ ഒരു സിമെൻറ്റ് ചേർക്കുമ്പോൾ 25 ലിറ്റർ വെള്ളമൊക്കെ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. മാക്സിമം ഒരു 30 ലിറ്റർ വരെയൊക്കെ പോകാം. അത് കൂടുതൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ഒരുപാട് കൂടിപ്പോയാൽ നമ്മുടെ സ്ലാബിന് ക്രാക്കും അതുപോലെ ലീക്കും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്കപ്പോൾ കാൽക്കുലേഷനിലേക്ക് അടക്കാം. നമ്മുടെ വീടിൻ്റെ ഏരിയ 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നമ്മുടെ സ്ലാബ് ഒരു 20 സെൻറ്റിമീറ്റർ പ്രൊജക്ഷൻ ഔട്ട് സൈഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ 1085 സ്ക്വയർ ഫീറ്റ് ഏരിയ നമ്മുടെ സ്ലാബിന് മാത്രമായിട്ട് വരും. നമ്മൾ നേരത്തെ പറഞ്ഞു സ്ലാബിൻ്റെ തിക്നെസ് 12.5 സെൻറ്റിമീറ്റർ ആണ് കൊടുക്കുന്നത്. 12.5 സെൻറ്റിമീറ്റർ കൊടുക്കുമ്പോൾ 1085 സ്ക്വയർ ഫീറ്റ് നമുക്ക് ചെയ്യാൻ ഏകദേശം 12.6 m³ കോൺക്രീറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരും. സ്ലാബ് വാർക്കുന്നത് M20 കോൺക്രീറ്റ് ആണ്. M20 കോൺക്രീറ്റ് എന്ന് പറയുന്നത് 1, 1.5, 3 ഈ റേഷ്യോയിലാണ് വരുന്നത്. 1 m³ M20 കോൺക്രീറ്റ് വാർക്കാനായിട്ട് നമുക്ക് 350 കിലോഗ്രാം സിമെൻറ്റ് ആവശ്യമായിട്ട് വരും. അതായത് 7 ചാക്ക് സിമെൻറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ എംസാൻഡിൻ്റെ അളവ് ഒരു m³ലേക്ക് 17 CFT എംസാൻഡും 34 CFT മെറ്റലും നമുക്ക് ആവശ്യമായിട്ട് വരും. CFT എന്ന് പറയുന്നത് അടിക്കണക്കാണ്. നമ്മൾ ക്രഷറിലൊക്കെ പോകുമ്പോൾ 100 അടി 200 അടി ഇങ്ങനെയൊക്കെയാണ് എംസാൻഡും മെറ്റലും വാങ്ങുന്നത്. നമ്മളിപ്പോൾ കണ്ടത് ഓരോ m³ലേക്ക് ആവശ്യമായിട്ടുള്ള സിമെൻറ്റ്, എംസാൻഡ്, മെറ്റലാണ്. നമ്മൾ നേരത്തെ ടോട്ടൽ m³ നമ്മൾ നേരത്തെ കണ്ടുവച്ചു 12.6 m³ ആണ്. അപ്പോൾ 12.6 × 7 ചെയ്യുമ്പോൾ നമുക്ക് 88.2 ചാക്ക്, അതായത് ഒരു 89 ചാക്ക് സിമെൻറ്റെങ്കിലും നമ്മൾ സൈറ്റിൽ കരുതണം. എംസാൻഡിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു m³ലേക്ക് 17 എംസാൻഡ് നമ്മൾ പറഞ്ഞു, 17 അടി എംസാൻഡ് പറഞ്ഞു. അപ്പോൾ 12.6 m³ലേക്ക് നമ്മൾ എംസാൻഡിൻ്റെ അളവ് എന്ന് പറയുന്നത് 215 അടിയാണ്. അതുപോലെ മെറ്റലിൻ്റെ അളവ് 430 അടിയും വേണ്ടി വരും. നമ്മൾ ഇത്രയും പറഞ്ഞത് M20 കോൺക്രീറ്റ് ആണ്. ഇനി കുറച്ച് പൈസയൊക്കെ കുറച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ M15 മതി, M15. അതിൻ്റെ അളവ് എന്ന് പറയുന്നത് 1:4 ആണ്. ഒരു ചട്ടി സിമെൻറ്റിലേക്ക് 2 ചട്ടി എംസാൻഡ്, 4 ചട്ടി മെറ്റൽ, ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. M15 കോൺക്രീറ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു 82 ചാക്ക് സിമെൻറ്റ് വരും. മറ്റേത് M20യിൽ 89 വന്നു. ഒരു 7 ചാക്ക് സിമെൻറ്റിൻ്റെ വ്യത്യാസം നമുക്ക് അവിടെ ലാഭിക്കാം. എംസാൻഡും മെറ്റലും ഒക്കെ ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. M20, M15 ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ചിലവ് ഒന്നുകൂടെ കുറക്കണം എന്നുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു 5 ഇഞ്ചിലാണ് നമ്മൾ തിക്നെസ് കൊടുത്തത്. അത് 4 ഇഞ്ചും ചെയ്യാം. 12.5 സെൻറ്റിമീറ്റർ തിക്നെസ് എന്നുള്ളത് 10 സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുമ്പോൾ ഒരു 2.5 സെൻറ്റി കോൺക്രീറ്റ് നമുക്ക് അവിടെ ലാഭിക്കാം. ഇങ്ങനെ 5 ഇഞ്ച് എന്നുള്ളത് 4 ഇഞ്ചിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് 12.6 m³ എന്നുള്ളത് നമുക്ക് 10 m³ ആയിട്ട് കുറയും. ഈ 10 m³ലേക്ക് M20 ആണെങ്കിൽ നമുക്കൊരു 70 ചാക്ക് സിമെൻറ്റ് മതിയാവും. അതുപോലെ M15 ആണെങ്കിൽ ഒരു 65 ചാക്ക് സിമെൻറ്റ് മതിയാവും. കൂടാതെ എംസാൻഡും മെറ്റലും നമുക്ക് ലാഭിക്കാം. എംസാൻഡ് ഏകദേശം ഒരു 170 അടിയും അതുപോലെ മെറ്റൽ 340 അടിയും മതിയാവും. അപ്പോൾ സ്ലാബ് വാർക്കുമ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് M20 12.5 സെൻറ്റിമീറ്ററിലാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ബഡ്ജറ്റ് കുറച്ച് കുറക്കണം എന്നുള്ളവർക്ക് M15 10 സെൻറ്റിമീറ്ററിലും ചെയ്യാം. നമുക്ക് ഒരുപാട് സിമെൻറ്റും എംസാൻഡും മെറ്റലൊക്കെ അതിലൂടെ ലാഭിക്കാനാവും. M20 12.5 സെൻറ്റിമീറ്ററിൽ ചെയ്യുമ്പോൾ നമുക്ക് 89 ചാക്ക് സിമെൻറ്റാണ് വരുന്നത്. എന്നാൽ M15 10 സെൻറ്റിമീറ്ററിൽ ചെയ്യുമ്പോൾ നമുക്ക് 65 ചാക്ക് സിമെൻറ്റേ വരുന്നുള്ളൂ. 24 ചാക്ക് സിമെൻറ്റ് നമുക്ക് അവിടെ ലാഭിക്കാം. അതുപോലെ എംസാൻഡ് നമുക്ക് 45 അടി ലാഭിക്കാം, മെറ്റൽ 90 അടി ലാഭിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് M20 12.5 സെൻറ്റിമീറ്റർ ആണ്. ബഡ്ജറ്റ് കുറക്കേണ്ടവർ M15 10 സെൻറ്റിമീറ്ററിലും ചെയ്യാം, ഒരു പ്രശ്നമില്ല. അതുപോലെ 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഒരു സ്ലാബ് വാർത്ത് കഴിയാൻ നമുക്ക് 700 കിലോഗ്രാം കമ്പി വരും. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ സ്ലാബ് വാർക്കാനായിട്ട് നമുക്ക് ചിലവ് വരുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. സിവിൽ എഞ്ചിനീയറിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.